എല്ലാ മാന്യപ്രേക്ഷകർക്കും ഞങ്ങളുടെ അടുത്ത ഫുഡ് ബ്ലോഗിലോട്ട് സ്വാഗതം. ഇന്നൊരു ആഗ്രഹം വസുവിന് നാടൻ ചിക്കനും ചോറും കഴിക്കാൻ. അപ്പം നമ്മൾ ചിക്കൻ മേടിച്ചിട്ട് വന്നു ഉണ്ണി എൻ്റെ അനിയനട്ടാ ഇത് മേടിച്ചിട്ട് വന്നു. ഇനി നമുക്കത് ഉണ്ടാക്കണം, അത് കഴിഞ്ഞിട്ട് ചോറ് കൂട്ടി കഴിക്കണം. ഇതാണ് ഇത്രയുള്ള വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈറ്റിംഗ് ചാലഞ്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാനും ഏട്ടനുമാണ് ഈറ്റിംഗ് ചാലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന 2 കണ്ടസ്റ്റൻസ്. നമുക്ക് നോക്കാം. ചോരക്കറിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, അതിൽ തന്നെ കുറച്ച് അപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മുളക് പൊടി, ഇതെന്ന് പറയുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടി ചതച്ചതാണ് കേട്ടോ. അതും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓഹോ പോന്ന് ചതച്ചുള്ള നമ്മൾ ചെറുതായിട്ടൊന്ന് കുറച്ച് ഇഞ്ചി ഇച്ചിരി വെളുത്തുള്ളി ഇടാം. പിന്നെ ഇച്ചിരി വേപ്പില നല്ല നാടൻ വേപ്പിലയാണ്, അതും കൂടി ഒന്ന് ഇതാക്കി നന്നായിട്ട് അങ്ങോട്ട് പിസ്കു ആക്കുക. അങ്ങനെയപ്പോൾ ക്യാമറ ഒന്ന് സൈഡിലേക്ക് വെച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് പിസ്ക്കാം. നമ്മളൊരു കാര്യം പറഞ്ഞു, ഉപ്പിട്ടില്ല. ഉപ്പ് ഇടട്ടേട്ടാ. ഉപ്പെടുത്ത് ഇനി നമുക്കിത് ഫ്രീസറിൽ കുറച്ച് നേരം ഇങ്ങോട്ട് വെക്കാം. സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രീസറിൽ വെക്കണേ കേട്ടോ. കുറച്ച് നേരം. അപ്പം നല്ല അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അത് ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം സവോള, ഇപ്പോൾ ഇവിടെ ഞാൻ 4 സവോളയാട്ടോ എടുത്തിരിക്കുന്നത്. 4 വലിയ സവോള. പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് ഇച്ചിരി ഉപ്പ് ഇടുന്നത് നന്നായിരിക്കും കേട്ടോ. ഞങ്ങൾ ഇച്ചിരി ഉപ്പിട്ടു. അപ്പോൾ ഇച്ചിരി വേപ്പിലയും പച്ചമുളകും എന്ന് പറഞ്ഞാൽ നല്ല നാടൻ മുളക് കേട്ടോ. അപ്പം നല്ല എരിവുണ്ടാവും. 2 ഇട്ടാൽ മതി. ഇത് ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട് സവോള. ഇതെന്ന് പറയുന്നത് അപ്പം നമ്മൾ മസാലകൾ ഇടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം വറുത്തതാണ് കേട്ടോ. വറുത്ത ആ മസാല ഇങ്ങോട്ട് ഇടാം. ഇത് നന്നായിട്ട് ഇങ്ങനെ വഴറ്റാം. ഇതിങ്ങനെ സെപ്പറേറ്റ് വിട്ട് വരുന്ന വരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഗസ്സാണ് ഇത്. നമ്മളുടെ ഗരം മസാലയുടെ എല്ലാ ചേരുവകളും കൂടി ഇവിടെ ഗരം മസാലയുടെ എല്ലാ കറുവപ്പട്ട അങ്ങനത്തെ സാധനങ്ങളില്ലേ, അതൊക്കെ കൂടി അമ്മ വറുത്ത് പൊടിച്ചതാണ്. അതും കുറച്ച് ഇടുക, അതും ഇടുക. എന്നിട്ട് അതും നന്നായിട്ട് ഇളക്കുക. നല്ല സ്മെല്ലാ ഗരം മസാല ഇടുമ്പോൾ. നമ്മൾ വീട്ടിൽ തന്നെ വറുത്ത് പൊടിക്കുന്നതാട്ടോ ഇതൊക്കെ നല്ലത്. ഇപ്പോൾ കുറച്ച് തക്കാളി ഇടാം. കാരണം ഒരു വെള്ളം വേണം. ഇതിങ്ങനെ മസാല എങ്കിൽ നല്ലോണം ഫ്രൈ ആവും. കുറച്ച് തക്കാളി കൂടി ഇടാം. കാരണം തക്കാളി നല്ല സ്മാഷ് ചെയ്തോടെയുണ്ട്. 2 തക്കാളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇങ്ങനെ പുക വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവുമ്പോൾ ഇച്ചിരി വെള്ളം എടുത്ത് ഇങ്ങനെ ഒഴിക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വേവുകയും ചെയ്യും, മസാലയൊക്കെ ഒന്ന് പിടിക്കുകയും ചെയ്യും എല്ലാത്തിലും. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കും. ഒന്ന് തുറന്ന് ഏതാണ്ട് ആയിട്ടുണ്ട്. ഇച്ചിരി ഉപ്പിടാം. കുറച്ച് നേരം ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ചിക്കനിൽ ഓൾറെഡി ഒരു വെള്ളം ഉണ്ടാവും. പക്ഷെ എന്നാലിത് ഈ ഗ്രേവി ഒന്ന്
സെറ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. കുറച്ച് നേരം അടച്ചു വെക്കണം കേട്ടോ. ഈ ടൊമാറ്റോ ഒന്ന് മാഷ് ആവണം നന്നായിട്ട്. അതാ ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങനെ അലിയത്തില്ല, അതുകൊണ്ടാണ് അടച്ചു വെക്കുന്നത്. അപ്പം നമ്മൾ മാറിനേറ്റ് ചെയ്ത് ഫ്രീസറിൽ വെച്ച് ചിക്കൻ ഇടുകയാണ്. ഏതാണ് സെറ്റായി എന്ന് വിചാരിക്കണം. അല്ല ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടേ ആ വെള്ളം കൂടി വീശും. ഇങ്ങനെ തിളച്ച് വരികയാണ്. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇച്ചിരി ഗ്രേവിക്കും ഇച്ചിരി ഒരു പുളിക്കും വേണ്ടി വീട്ടിലുണ്ടാക്കിയ തൈരാണ് 2 സ്പൂണും കൂടി ഒഴിച്ചു. 2 അല്ല 3-4 സ്പൂൺ എല്ലാം പുളി പിടിക്കണം. മതി. ഞാനത് എനിക്കത്ര കോൺഫിഡൻസ് ഇല്ല, ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നോക്കാം, ഇതൊന്ന് ഇളക്കാം. ഇല്ല, ഇത്രയായിട്ട് വേവട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ ഇത്രയില്ലാട്ടാ, കൂടുതലുണ്ടായിരുന്നു. അവരെല്ലാവരും കഴിച്ചപ്പോൾ ഇത്രയും ഗ്രേവി ഇടാം. കറക്റ്റ് ഗ്രേവി, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. എന്താ നമുക്ക് ചോറുണ്ടാകാനൊരു കുറച്ച് ഗ്രേവി വേണ്ടേ? ഏട്ടാ ഇങ്ങനെ പുകഴ്ത്തല്ലേ. ഞാനൊരു പപ്പടം കൂടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. കഴിച്ചിട്ട് പറയാം. എനിക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. നല്ല കുത്തരി ചോറും ചിക്കൻ കറിയും മാത്രം മതിയിട്ടാണ് കഴിക്കാൻ. ഞാനും ഏട്ടനും 2 തവി നമ്മുടെ 2 തവി ചോറും പിന്നെ കുറച്ച് ചിക്കൻ കറി ഇട്ടിട്ടുണ്ട്. കാര്യം ആദ്യം കഴിക്കുന്നത് നോക്കാം. കംപ്ലീറ്റ് പഠിച്ച് കഴിക്കണം കേട്ടോ ഏട്ടാ. ഞാൻ കഴിക്കാറില്ല അങ്ങനെ. നല്ല നോക്ക്. പാകല്ലേ? എരിവ് കുറവാ? കുഴപ്പമുണ്ടോ? എങ്ങനെയുണ്ട് ഏട്ടാ ചിക്കൻ കറി? നന്നായിട്ടുണ്ട്. ചപ്പാത്തിയുടെ പോലെ കഴിക്കാം. അന്നിവിടെ പൂരിയില്ലേ? ഏട്ടൻ സാധാരണ ചോറിൻ്റെ കൂടെ ചിക്കൻ കറി കഴിക്കാറില്ലല്ലോ. അങ്ങനെ കുറച്ച് കഴിക്കാറ്. രണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പം എങ്ങനെയത് ചാലഞ്ച് ആവാം? എടോ അമ്മേ, അമ്മയുണ്ടോ അവിടെ? ഉണ്ണി ബിസിയാ? ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരുവാടാ പ്ലീസ്. ഒരു ഗ്ലാസ് മതി. അയ്യോ കൂളറാണ്. നീ കുറച്ചുകൂടെ വെള്ളം ആ ജഗ്. വേണ്ട മതി മതി.
മതിയാവും. ഗ്രേവി തകർത്തു. എൻ്റെ വയറ് ഫുള്ളായി. പതുക്കെ ഇരുന്ന് കഴിച്ചാൽ മതി. നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. പഴം എടുക്കാം. പഴം എരിവ് കൂടുതലാട്ടാ. ചലഞ്ചിൽ ഞാൻ ജയിച്ചു. എന്നാ കുറച്ച് കഴിഞ്ഞേക്കാം. അയ്യോ, ഒരു ചലഞ്ചേ പറ്റുള്ളൂ, രണ്ടാമത്തെ ചലഞ്ച് പറ്റില്ല. ഇങ്ങനെ വേണം ഒരു പ്ലേറ്റ്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ എല്ല് കടിച്ച് തിന്നണ അത് എനിക്കില്ല. കുറച്ച് മാംസം മാത്രം തിന്നു. ചോറെങ്കിലും കഴിക്കാറുന്നല്ലോ. ഏട്ടൻ ചോറും കഴിച്ചില്ല. ഇപ്പം ഞാൻ തന്നെ ജയിച്ചു. ഇനി പോയി കിടന്ന് നോക്കാം. അപ്പം ശരി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ. ഇനി വല്ലതുണ്ടോ? ഇന്നില്ല.